ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വാഷ് ഡൗൺ ക്ലോസറ്റുകളെ അപേക്ഷിച്ച് സൈഫോണിക് ക്ലോസറ്റ് വളരെയധികം ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും. അതേപോലെ തന്നെ വളരെ തുച്ഛമായ കുറച്ച് വെള്ളം മാത്രമേ സൈഫോണിക് ക്ലോസറ്റ് വലിക്കുകയുള്ളൂ. എയറാണ് അതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ചിലരെങ്കിലും സൈഫോണിക് ക്ലോസറ്റ് വയ്ക്കാൻ വീടുകളിൽ വയ്ക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മളൊരു സൈഫോണിക് ക്ലോസറ്റ് വയ്ക്കാൻ ആഗ്രഹിച്ചാൽ ഈ വൺ പീസിൻ്റെ ഷോറൂമുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സൈഫോണിക് ക്ലോസറ്റ് ഏത്, വാഷ് ഡൗൺ ക്ലോസറ്റ് ഏതെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധമാണ് ഇന്ന് ക്ലോസറ്റുകൾ വരാറുള്ളത്. പെട്ടെന്നൊറ്റ നോട്ടത്തിൽ നമുക്കിത് രണ്ടും തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഇത് രണ്ടും തിരിച്ചറിയാനുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു സിമ്പിൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സൈഫോണിക് ക്ലോസറ്റ് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഒരിക്കലും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ധൈര്യമായിട്ട് സംശയങ്ങൾ വിളിച്ച് ചോദിക്കുകയും ചെയ്യാം. വാഷ് ഡൗൺ ക്ലോസറ്റുകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സൈഫോണിക് ക്ലോസറ്റുകളെ അപേക്ഷിച്ച് വില കുറവായിരിക്കും. ഓരോ മോഡൽസിനനുസരിച്ച് വിലകൾ വ്യത്യാസമുണ്ടാകുമെങ്കിലും സൈഫോണിക്കിനെ അപേക്ഷിച്ച് വില കുറവായിരിക്കും. ക്ലോസറ്റിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ നോക്കേണ്ടത്. ഉൾഭാഗത്ത് മധ്യത്തിലായിട്ടുള്ള വലിയ ഹോള് ഒഴിച്ചാൽ വേറെ കാര്യമായ പ്രത്യേകതകൾ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് സൈഫോണിക് ക്ലോസറ്റിലേക്ക് വരാം. സൈഫോണിക് ക്ലോസറ്റ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും കാണാൻ കഴിയില്ല. എങ്കിലും ഇതാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സൈഫോണിക് ക്ലോസറ്റിൽ മുൻവശത്തായിട്ട് നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിലായിട്ട് ഉള്ളിലോട്ട് ചെന്ന് നോക്കിയാൽ മനസ്സിലാകും രണ്ട് ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിൻഭാഗത്തായിട്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. പല മോഡലുകൾക്കനുസരിച്ച് ഈ ഹോളുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും നിർബന്ധമായിട്ടും സൈഫോണിക് ക്ലോസറ്റുകളിൽ ഇത്തരത്തിലുള്ള ഹോളുകൾ ഉണ്ടാകും. സൈഫോണിക് ക്ലോസറ്റിൻ്റെ പ്രവർത്തനത്തിന് അത്യാവശ്യ ഘടകമാണ് ഈ ഹോളുകൾ. വെള്ളത്തിന് പുറമേ ഈ ഹോളുകൾ വഴി എയർ വലിച്ചെടുത്താണ് സൈഫോണിക് ക്ലോസറ്റ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ക്ലോസറ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ സൈഫോണിക്കാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ ഈ ഹോളുകൾ ഉണ്ടോ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതിയാവും. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ പുറമേ വ്യത്യസ്തതകൾ ഒന്നും ഉണ്ടാകില്ല. പിന്നെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഇതിൻ്റെ ഔട്ടറിലായിട്ടാണ്. മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, താങ്ക് യു.